ഇതിന്റെ അടിയിൽ വേര് വന്നിട്ടുണ്ടാവും. വേര് വന്നിട്ടുണ്ടെങ്കിൽ ഈ ചെടി മാറ്റാറായി എന്നതിന്റെ അർത്ഥം. ഇപ്പൊ നമുക്ക് ഇതിങ്ങനെ പതുക്കെ തട്ടിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ പോരുകയും ചെയ്യും. കംപ്ലീറ്റ് അത് വേറായിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മള് വേറെ പ്ലാന്റ് ആണിത്. ഇതില് ചില്ലി റെഡ് ഉണ്ട്, ചില്ലി യെല്ലോ ഉണ്ട്, പിന്നെ ചില്ലി ഐസ്ക്രീം. അതങ്ങോട്ട് നന്നായിട്ട് ആയിട്ടില്ല. 2 കളർ അങ്ങോട്ട് കൂടുതൽ റൈസ്. ഇതും ഹാങ്ങിങ് ആണ്. ഇത് നിറച്ച് ഇതുപോലെ അതന്നെ നമ്മൾക്ക് ആ പോട്ട് കാണാത്തതിൽ ഇത് സ്പ്രെഡ് ചെയ്യും. ഹായ് ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ള തൃശ്ശൂർ ജില്ലയിലെ പടിയൂരുള്ള റോസ്മേരി ടീച്ചറിൻ്റെ ഹോം ഗാർഡനിലാണ് നമ്മളിന്നുള്ളത്. ഹോം ഗാർഡനല്ല, ഹോം ഗാർഡൻ വിത്ത് നഴ്സറിയാണ്. ടീച്ചറോടെ ചെയ്യുന്നത് പ്രധാനമായിട്ടും ബോഗൻ വില്ലാസ് ഐറ്റംസ് ആണ്. ഏതാണ്ട് 100 വെറൈറ്റിക്ക് മീതെ വരുന്ന ബോഗൻ വില്ലാസ് ടീച്ചറിൻ്റെ ഒരു ഹോം ഗാർഡനിലുണ്ട്. അപ്പോൾ ടീച്ചർ പ്ലാന്റുകളെ കെയർ ചെയ്യുന്ന രീതിയും ബാക്കി കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമസ്കാരം, എൻ്റെ പേര് റോസ്മേരി. ഞങ്ങളുടെ ഗാർഡൻ പടിയൂർ എന്ന സ്ഥലത്ത് ആണ്. വളവനങ്ങാടി, ശരിക്കും പറഞ്ഞാൽ വളവനങ്ങാടി എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യണത്. ഞങ്ങൾ ബോഗൺവില്ലയാണ് ഇവിടെ കൂടുതലായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ ഞങ്ങൾ ഓർക്കിഡാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഓർക്കിഡിൽ തന്നെ മൊക്കാറ എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അതാണ് കൂടുതൽ ഭംഗിയുള്ള ഓർക്കിഡ്. പിന്നെ ഡെൻഡ്രോബിയം, പിന്നെ ഇപ്പോൾ ഇലച്ചെടികൾ, കൊറോണ കാലഘട്ടമായിട്ട് ഇലച്ചെടികളുണ്ട്. അത് ഏതാണ്ട് സ്റ്റോപ്പായിട്ട് നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ബോഗൺവില്ല തന്നെ ഞങ്ങൾ ആദ്യമേ ഉണ്ടായിരുന്ന ബോഗൺവില്ല, അത് ഇത്തിരി നല്ല ക്വാണ്ടിറ്റിയിൽ നല്ലൊരു നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്കൊരു 100-ൽ കൂടുതൽ എന്തായാലും ഉണ്ട്. അതിപ്പോൾ നമ്മൾ ഓരോ കളറുകൾ എടുക്കുകയാണെങ്കിൽ ആ കളർ ഇപ്പോൾ വൈറ്റ് കളർ തന്നെ 3-4-5 ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ ഡബിൾ ഷെയ്ഡ് പിങ്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ അതും പല ഐഡിയകളിലുള്ള 3-4-5 അങ്ങനെ. റെഡ് ആണെങ്കിലും ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു 100-ൽ കൂടുതൽ എന്തായാലും ഉണ്ട്. 100-150 പിന്നെ ഉണ്ട്. ഫ്ലവറിംഗ് സീസൺ എന്ന് പറഞ്ഞാൽ ശരിക്കും സ്റ്റാർട്ടിങ് ഫ്ലവറിംഗ് സീസൺ തുടങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ ഓഗസ്റ്റ് ജൂലൈ സ്റ്റാർട്ട് ചെയ്യും. മഴയൊന്നും പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ, മഴയൊന്നും കാലാവസ്ഥ നന്നായില്ലെങ്കിൽ ഓഗസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. അത് നമുക്കൊരു ഏപ്രിൽ വരെയും നിൽക്കും. അതെ തന്നെ കിട്ടും. പിന്നെ റെയിനി സീസൺ മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ പൂക്കളുടെ ഒരു ഇത്തിരി, എന്നാലും ഹൈബ്രിഡ് നന്നായിട്ട് പൂവുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പ്ലാന്റുകളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടാലോ? ആയിക്കോട്ടെ, കാണാം. ഇത് നമ്മുടെ പണ്ടത്തെ ഒരു വെറൈറ്റിയാണ്. അതായത് ഒരു 10-15 വർഷം പഴക്കമുള്ള ഒരു പ്ലാന്റാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഗാർഡൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇത് കളക്ട് ചെയ്തതാണ്. അന്ന് വെറൈറ്റി എന്ന് പറയുമ്പോൾ ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ, ഈ വേരിഗേറ്റഡ് ലീഫ് മാത്രമേ ഉള്ളൂ അന്നൊക്കെ തുടങ്ങുന്നതാണ് സംഭവം. അപ്പോൾ ആ ടൈമിൽ ഉള്ളതാണ്. കുറേ വർഷം കൊണ്ട് അതിൻ്റെ കടയിലോട്ട് നോക്കിയാൽ ശരിക്കും അറിയാൻ പറ്റും. പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. പിന്നെ 15 വർഷത്തോളം പഴക്കമുണ്ട്. അങ്ങനെയല്ല, ഒരു ഫ്ലവർ വന്നു കഴിഞ്ഞാൽ അതൊന്ന് കൊഴിയുമ്പോൾ ഒന്ന് പതുക്കെ പ്രൂൺ ചെയ്തു എന്നാലേ വീണ്ടും ഫ്ലവർ ഉണ്ടാവും. കൂടുതൽ ഫ്ലവർ നന്നായിട്ട് ഉണ്ടാവും. ഫ്ലവർ പ്ലാന്റ് വളർന്നു പോകണമെങ്കിൽ പറഞ്ഞ പോലെ ഫ്ലവർ കുറവായിരിക്കും. അതെ അതെ അതെ. അടുത്താണ് കാണാനുള്ളത്. അത് നമുക്ക് ഇവിടെ കാണാം. റെഡ് സെപ്റ്റംബർ എന്ന് പറഞ്ഞത് കാണാം. റെഡ് സെപ്റ്റംബർ അല്ലേ? ഇത് വർഷങ്ങളത്തെ ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ഹൈബ്രിഡാണ്. നല്ല ഇനമാണ്. ഇതിന്റെ കുഞ്ഞുങ്ങളൊക്കെ വളരെ കുറവേ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. വളരെ കുറവാണ്. നല്ല ഡിമാൻഡ് വട്ടിച്ചടിക്കും. ഇതൊരു 10 വർഷം പഴക്കമുണ്ടാവും. 10 വർഷം പഴക്കമുള്ള പ്ലാന്റ് ആണല്ലോ. വളരെ പതുക്കെ വളരുന്നുള്ളൂ. വളർച്ചയുണ്ട്, പക്ഷെ കുഞ്ഞുങ്ങളെ കിട്ടാൻ പണിയാണ്. സീഡ്ലിങ്സ് കിട്ടില്ല. വളരെ 1-2 ഒക്കെ ചിലപ്പോ കിട്ടിയാലായി. നാരമാണ്. അതന്നെ നമ്മുടെ ഇപ്പോഴത്തെ ചില്ലി റെഡ് അതിന്റെ ഒക്കെ പോലെ തന്നെ നാരമാണ് അതിന്റെ. ഇവിടെ ഒരു റോമ വേരിഗേറ്റഡ് ഉണ്ട്. റോമ വേരിഗേറ്റഡ് ഈ കാണുന്നല്ലേ? അത് നല്ലൊരു വളരെ ഭംഗിയുള്ളൊരു ഫ്ലവറാണ് റോമ വേരിഗേറ്റഡ്. ഇതും ഇത്രയും തന്നെ വർഷം പഴക്കമുണ്ട് കേട്ടോ. നമ്മൾ ഈ കണ്ടത് പ്ലാന്റുകളൊക്കെ ഏതാണ്ട് ഒറ്റൊരു സീസണിലുള്ളതാണ്. അതെ അതെ, ഒരേ സീസണിലുള്ളതാണ്. വളരെ പഴക്കമുള്ളതാണ്. പറയണം പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഫ്ലവർ കുറവാണ്. ഇപ്പൊ ഫ്ലവർ കുറഞ്ഞു. അതായത് ഇപ്പൊ മഴ വന്നു, പിന്നെ സീസൺ കഴിഞ്ഞ ഏതാണ്ട് അടുത്ത അവസാനത്തിലോട്ടായി. പിന്നെ ഇപ്പൊ ഫ്ലവർ കഴിഞ്ഞ് നിന്ന് രണ്ടാമതുണ്ടാവുന്ന സമയം. ഇതിപ്പോ ലാസ്റ്റ് ഫ്ലവറിംഗ് ആയിരിക്കും അല്ലേ ഈ സീസണിലെ? മഴയില്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടിയൊക്കെ ഉണ്ടാവും അല്ലേ? ഇത് നമ്മുടെ ഒരു മൾട്ടിയാണ്. നമ്മളിവിടെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആണിത്. ഇതില് ചില്ലി റെഡ് ഉണ്ട്, ചില്ലി യെല്ലോ ഉണ്ട്,
പിന്നെ ചില്ലി ഐസ്ക്രീം അതങ്ങോട്ട് നന്നായിട്ട് ആയിട്ടില്ല. 2 കളർ അങ്ങോട്ട് കൂടുതൽ വന്നിട്ടുള്ളൂ. ടോട്ടൽ നമുക്കൊരു 3 കളർ ഉണ്ട്. ഇതിൽ 3 കളർ. ഓക്കെ. നമുക്ക് ഈ പ്ലാന്റിന് എത്ര പഴക്കം ഉണ്ടാവും? ഒരു 7 വർഷം പഴക്കം ഉണ്ടാവും. 7 വർഷം പഴക്കം ഉണ്ടാവും അല്ലേ? ഓക്കെ. താഴെ കട കണ്ടറിയാൻ പറ്റുന്ന 7 വർഷം പഴക്കമുള്ള. ഓക്കെ ഓക്കെ. നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകൾക്ക് സ്പെഷ്യൽ കെയർ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, ഇത് തന്നെ പ്രൂണിങ് നമ്മൾ ചെയ്യണം. എന്നാലേ മുകളിൽ നിന്നുള്ള അത് എന്നാലേ ഫ്ലവർ നന്നായിട്ട് നിൽക്കുള്ളൂ. മുകൾ ഭാഗം നല്ലതായിട്ട് സ്പ്രെഡ് ചെയ്ത് നിൽക്കണമല്ലോ. പിന്നെ നമ്മൾ പ്രൂണിങ് വളം നമ്മൾ സാധാരണ ഉണ്ട പോലെ തന്നെ എല്ലുപൊടി വേണം. പിന്നെ നമ്മുടെ സ്റ്റെറാമീലാണ് ഞങ്ങളിവിടെ ആദ്യമൊക്കെ യൂസ് ചെയ്ത്. ഇപ്പോൾ അത് കിട്ടുന്നില്ല എന്ന് പറയുന്നത് കിട്ടാനില്ല. അപ്പോൾ എല്ലുപൊടി ഇടുന്നുണ്ട്. പിന്നെ പൊട്ടാഷ്യം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് പോകുന്നുണ്ട്. പിന്നെ വേര് കൂടുതൽ വളർന്നു കഴിഞ്ഞാൽ നമ്മളിതിനെ ഒന്ന് എടുത്ത്, അതായത് മഴക്കാലം ആകുമ്പോഴാണ് അത് കൂടുതൽ ചെയ്യുന്നെടുത്തിട്ട് നമ്മളതിൻ്റെ വേരൊക്കെ കട്ട് ചെയ്ത് റീപ്ലാന്റ് ചെയ്യും. അതായത് നമുക്ക് ഫ്ലവറിംഗ് സീസൺ കഴിയുമ്പോൾ പുതിയ മണ്ണൊക്കെ നിറച്ചിട്ട് വളവും എല്ലാം ഇട്ട് കൊടുത്താലേ നെക്സ്റ്റ് ഇയറിൽ നന്നാവുള്ളൂ ചെടികൾ, ഫ്ലവർ വരുള്ളൂ അല്ലേ? ഉറപ്പായിട്ടും അങ്ങനെ ചെയ്യും. ഓക്കെ. പിന്നെ ഇതിന് ഒഴിച്ചു വിടാൻ പറ്റുന്ന സംഭവം എന്ന് പറഞ്ഞാൽ വെയിലാണ്. വെയിൽ വേണം, വെള്ളം വേണം. വെള്ളം കെട്ടി വെക്കാൻ പാടില്ല. കെട്ടി നിന്നാൽ മാത്രമേ ബോൺവിലേക്ക് കേടുള്ളൂ. അല്ലെങ്കിൽ ബോൺവില ഒരിക്കലും കേടാവില്ല. എങ്ങനെ വെള്ളം കെട്ടി അങ്ങനെ ചീത്തയാവും? ഒരു ഫംഗസ് വരും. പിന്നെ ഇലകളൊക്കെ ഇങ്ങനെ ചെറുതായി വരുമ്പോൾ നമുക്കറിയാം അതിന് വെള്ളം കെട്ടിയിട്ടുണ്ടെന്ന്. വെള്ളം നന്നായിട്ട് വാർന്ന് പോകണം. അപ്പം അതിനുള്ള മണ്ണാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. നല്ല ചരലോ അല്ലെങ്കിൽ നല്ല എന്താ പറയുക വെള്ളം പോകുന്ന മണ്ണ്, ചെളി കെട്ടി നിൽക്കാൻ പാടില്ല. അങ്ങനത്തെ മണ്ണ് ഏത് മണ്ണ് യൂസ് ചെയ്യും. കൽപ്പൊടി ഇതിന് വളരെ നല്ലതാണ് കേട്ടോ. കൽപ്പൊടി നല്ലതാണ്. കൽപ്പൊടി, മറ്റേ മണ്ണും പിന്നെ ചാണകം, എല്ലുപൊടി ഈ വക കാര്യങ്ങളാണ് ഇതിനെ വളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതെ. ഇത് നമ്മുടെ മിസ് വേൾഡ് എന്ന് പറഞ്ഞ ചെടിയാണ്. മിസ് വേൾഡ്. ഇതിപ്പോ ഇന്നലെ മഴ പെയ്ത കാരണം ഇതൊന്ന് കുതിർന്ന് നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ വളരെ ഭംഗിയായിട്ട് നിൽക്കുന്ന സംഭവം. ഇന്നലെ ഇത്തിരി മഴ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ്. ഇത് വളരെ ഭംഗിയാണെന്ന് പറഞ്ഞാല് ഇത് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന സമയം ഉണ്ടായിരുന്നു. ആ ടൈമില് നമുക്ക് കാണുമ്പോൾ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് തന്നെ കൊതിയാവും. ഫ്ലവർ ലീഫ് ഉണ്ടാവാറേ ഇല്ല. ഫ്ലവർ തന്നെ ഞങ്ങൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇത്ര ഈ ഗാർഡന്റെ ഇടയിൽ കിടക്കുന്നല്ലേ ഞങ്ങള്. പക്ഷെ ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് കേട്ടോ മിസ് വേൾഡ്. നല്ല ഭംഗിയാണ് ഈ സംഭവം. ഇതും 10 വർഷം പഴക്കമുള്ളതാണ്. 10 വർഷം പഴക്കമുള്ള പ്രൂൺ ചെയ്ത് ഇങ്ങനെ മുകളിൽ കൂടുതൽ അങ്ങോട്ട് പോകാണ്ട് ചെയ്തേക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. അതിന്റെ ഒരു ഭംഗിക്കുറവ് മുകളിൽ വന്നിട്ടുണ്ട്. ശരിക്കും കുറച്ചും കൂടി ചെറുതായിട്ട് നിർത്തുവാണെങ്കിൽ പറഞ്ഞ പോലെ കാണാനൊരു ഭംഗി. കുറച്ചും കൂടി ചെറുത് വെച്ച് ഇവിടെ ഇപ്പൊ പൂക്കളും ഇലകളും ഇല്ലാഞ്ഞിട്ടാണ് ആ ഒരു അത് മുകളിലോട്ടാണ് അതിന്റെ ഭംഗി വരുന്നത്. ശരിക്കും ഇങ്ങനെ എന്താ പറയാ, അതിന്റെ ലീഫ് വന്നിങ്ങനെ താഴ്ത്ത് വീഴണം. അപ്പോഴാണ് അതിന്റെ നിറച്ച് ഭംഗിയായിട്ട് വരിക. പിന്നെ നമ്മുടെ ഇതും എല്ലാവരും ചോദിക്കുന്ന ഒരു സംഭവമാണ് ബ്രിസ പീച്ച് എന്ന് പറഞ്ഞത്. അതിന്റെ ബ്രിസ റെഡും അല്ലെങ്കിൽ മജന്ത എന്ന് പറഞ്ഞ സംഭവം കൂടി ഇവിടെ ഉണ്ട്. അതിനിപ്പോ ഫ്ലവർ ആയി ഇത് നല്ല വെറൈറ്റിയാണ്. ഈ പറഞ്ഞ മുള്ളൊന്നും ഇല്ല ചെടിക്ക്. ബ്രിസ പീച്ചിന് അതല്ല ബ്രിസ മജന്തയും കൂടി ഉണ്ട്. വെറൈറ്റി ഉണ്ട്. മജന്ത ഇവിടെ ഉണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്ലവർ വളരെ ചെറുതായിരിക്കും. ഫ്ലവർ ചെറിയ, പക്ഷെ ഫ്ലവർ നന്നായിട്ട് ചെയ്യും. നിറയെന്ന് ഇത് വില കാണാണ്ട് ഫ്ലവർ ചെയ്യുന്ന സംഭവം. പിന്നെ മുള്ളില്ല. മുള്ളില്ല. നല്ലതായിട്ട് ഇങ്ങനെ നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ പറ്റിയാണ്. ഹാങ്ങിങ്ങിന് ഇടാം. കാരണം സ്പ്രെഡ് ചെയ്ത് താഴോട്ട് വീണാണ്. ചില ബോഗൺവില്ലകൾ മുകളിലോട്ട് വളർന്നു പോകും. ചിലത് ഇങ്ങനെ താഴോട്ട് വളർന്നു വീണത്. അതുപോലെ നമ്മുടെ ഈ ചില്ലി റെഡ്, ചില്ലി യെല്ലോ, റൂബി റെഡ് ഒക്കെ നമ്മൾ ഹാങ്ങിങ്ങിൽ ഇടുന്ന പോലെ ഇതും വളരെ ബ്യൂട്ടിഫുൾ ആണ്. ഹാങ്ങിങ്ങിന് വന്നാണ്. പിന്നെ നമുക്കിത് ഇവിടെ കാണുമ്പോൾ നമ്മുടെ സൺറൈസ് എന്ന് പറഞ്ഞ സംഭവം. ഇതും എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒട്ടും പൂ കൊഴിയാണ്ട് പൂവ് അടുത്തത് വരും. അതാണ് അതിന്റെ പ്രത്യേകത. പൂ കൊഴിയുമില്ല. നമ്മളിങ്ങനെ പൂ കൊഴിഞ്ഞിട്ടല്ലേ പ്രൂൺ ചെയ്യണേ. ഇതായത് പ്രൂൺ ചെയ്യാൻ ഇന്ന് സമ്മതിക്കൂല. സത്യം പറഞ്ഞാല് ഫുൾ ടൈം ഫ്ലവർ ആയിരിക്കും. നമുക്ക് പ്രൂൺ ചെയ്യാൻ തോന്നില്ല. കാരണം ആ വൈറ്റ് ഫ്ലവർ ഇങ്ങനെ ഒന്ന് കൊഴിഞ്ഞൊരു കണ്ട ഇവിടെ ഒരു പച്ച കളർ കാണാം. അതുപോലെ നിന്നിട്ട് വീണ്ടും അതങ്ങോട്ട് വൈറ്റ് കളർ. ഇപ്പൊ നന്നായിട്ട് വൈറ്റ് ആയിട്ട് വന്നേക്കണ സമയം. ഇപ്പൊ ഇന്നലെ മഴ പെയ്തിട്ടുണ്ട്. അത് കാരണം അതിങ്ങനെ കുനി നിൽക്കുന്ന കളറാണ്. ഇല്ല, ഈ ചെടിക്ക് അങ്ങനെ ഒരു പ്രത്യേകത. ആ പൂവുള്ള സമയത്ത് ഫ്ലവറിങ് ടൈമില് മഴ പെയ്താലും ഇങ്ങനെ തന്നെ നിൽക്കും. പെട്ടെന്ന് കൊഴിയുമില്ല. ചിലതിൻ്റെയൊക്കെ പെട്ടെന്ന് കൊഴിയും പൂവ്. പക്ഷെ ഇത് കൊഴിയുമില്ല. ഇത് നമ്മൾക്ക് ഡേ ടൈം തന്നെ ഒരു സമയത്ത്, ഒരു മഴക്കാറൊക്കെ ഉള്ള സമയത്ത് ഗാർഡനിൽ വരുമ്പോൾ ഫ്ലവർക്ക് ഭയങ്കര ഭംഗിയാണ്. ആ സമയത്ത് ഇതിനെ നോക്കിയാൽ ഇത് മിസ് വേൾഡ് ഒക്കെ ഉണ്ടല്ലോ, ഭയങ്കര കളർഫുൾ ആയിട്ടിരിക്കും. വൈറ്റ് ഒക്കെ നല്ല പ്യൂർ വൈറ്റ് ആയിട്ട് നിൽക്കുന്നതാണ്. നല്ലൊരു പ്ലാന്റ് ആണ്. ഗാർഡനിലെ പ്ലാന്റുകളിൽ തന്നെ ഏറ്റവും പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സംഭവം. പിന്നെ ഇത് നമ്മുടെ ബ്ലൂബെറി ഐസ് എന്ന് പറയും ചിലർ. പിന്നെ ചിലര് ക്രൈം ബ്യൂട്ടി എന്ന് പറയുന്നുണ്ട്. ക്രൈം ബ്യൂട്ടി ഐഡിയ ആണല്ലോ ഇപ്പൊ എല്ലാവരും ഐഡിയ ചോദിച്ചൊക്കെയാണ് ഇവിടെ വരുന്നത് തന്നെ. ബോഗൺവില്ലയുടെ ഇന്ന ബോഗൺവില്ല ഉണ്ടോന്നാ ചോദിക്കും. പണ്ട് നമ്മള് കടലാസ് പൂക്കൾ എന്ന് പറയുമെങ്കിൽ ഇപ്പൊ എല്ലാവരും ബ്ലൂബെറി ഉണ്ടോ സൺറൈസ് ഉണ്ടോ എന്നൊക്കെ ഐഡിയ എടുത്ത് വെച്ചാൽ. അപ്പൊ ഇത് ബ്ലൂബെറി ആണ്. വേരിഗേറ്റഡ് ലീഫാണ്. ഇത് നന്നായിട്ട് ഇതും ഇതുപോലെ തന്നെ ഹാങ്ങിങ് ബോട്ട്
ഇവിടെ ഞങ്ങൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ സെയിൽ ഇട്ട് പോയതാണ്. നിറച്ച് പൂവുണ്ടാവും, നിറയെ പൂവുണ്ട്. ഇത് ഓൾഡ് പ്ലാന്റ് ആണ്. ഇത് റീപ്ലാന്റ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അത്യാവശ്യം പഴക്കമുണ്ടല്ലേ? പിന്നെ അത്യാവശ്യം പഴക്കമുള്ള പഴയ പ്ലാന്റ് ആണ് ഇതെല്ലാം. ഇത് പറഞ്ഞോണം ഈ വർഷം എന്തായാലും റീപ്ലാന്റ് ചെയ്താലും അടുത്ത പ്രാവശ്യം നിറച്ച് പൂവാണ്. ഇത് നിറയെ പൂവായിരിക്കും. ശരിക്കും പറഞ്ഞാൽ എല്ലാം കാണാണ്ട് താഴെ തുടങ്ങി പൂവാണ് ഈ ചെടി. ചെടി നന്നായിട്ട് പൂവാണ്. ഇത് നമ്മുടെ ബട്ടർഫ്ലൈ, അതായത് ബട്ടർഫ്ലൈ ആണ്. വേരിഗേറ്റഡ് ലീഫിലാണ്. ഇതും ഇതുപോലെ തന്നെ ഓൾഡ് പ്ലാന്റ് ആണ്. നിറയെ നന്നായിട്ട് എന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ സൂചി പോലെയുള്ള ഇതിൻ്റെ ഫ്ലവർ. അപ്പം അത് വളരെ ഭംഗിയാണ്, നമുക്ക് കാണാനായിട്ട് നല്ല രസമാണ്. നിറയെ പൂവ് ഉണ്ടാവും. ഇത് പറഞ്ഞോ താഴ്ന്ന എല്ലാ ലീഫും പോയി കഴിഞ്ഞു. ഇവിടെയൊക്കെ മൂത്തതായതുകൊണ്ടേ ഇത് പ്ലാന്റ് സീസണലായിട്ട് ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റ്, എല്ലാം സീസണലായിട്ട് ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റ്. ഇതിന്റെയും പൂക്കളൊന്നും പെട്ടെന്ന് കൊഴിയില്ല കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാലായിട്ട് അതുപോലെ തന്നെ ബട്ടർഫ്ലൈയുടെ തന്നെ യെല്ലോ ബട്ടർഫ്ലൈ ആണ്. ഇതിപ്പോ അതേ ഫ്ലവർ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. അതെ, പ്രൂണിങ്ങിന്റെ സമയം. സത്യം പറഞ്ഞ പ്രൂണിങ് സമയമാണിത്. അവളൊന്ന് ചെറുതാക്കേണ്ട സമയമാണ്. ഇത് നമ്മള് ട്രൈ കളർ എന്ന് പറയുന്ന സംഭവമാണ്. ഇതും ഇതുപോലെ തന്നെ 3 കളർ, ഒരു ലൈറ്റ് ലൈലാക്ക്, പിന്നെന്താണ് ഒരു പിങ്ക് ഷെയ്ഡും അങ്ങനെ കൂടി വരുന്നതാണ്. ഇതും മുള്ളെന്ന് പറയുന്ന സംഭവമില്ല, മുള്ളില്ല. സ്പ്രെഡ് ചെയ്യും ഹാങ്ങിങ് ഇടാൻ നമുക്ക് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന സംഭവം. ഇതും ആ സൺറൈസിന്റെ കഥ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും ഫ്ലവറിങ് ആയിരിക്കുള്ളൂ. ഇതും അങ്ങനെ പെട്ടെന്ന് ഫ്ലവർ കൊഴിയില്ല, ഫ്ലവർ നന്നായിട്ടുണ്ടാവും. കെട്ടി വെച്ചേക്കണം. അതൊന്ന് ഹൈറ്റിലോട്ട് വളർത്താൻ വേണ്ടി ഞങ്ങൾ കെട്ടി വെച്ചേക്കണം. പ്രൂൺ കുറച്ച് ചെയ്തൊന്ന് മുകളിലോട്ട് ആക്കാൻ വേണ്ടി കെട്ടി വെച്ചിരിക്കുന്നല്ലേ. അതുപോലെ തന്നെ ഇത് ഫോർമോസ എന്ന് പറയുന്നത്. അത് ഞാൻ പറഞ്ഞില്ല, ID ചോദിച്ച ആൾക്കാർ വരുന്നതാണ്. ഇത് ഫോർമോസയാണ്. ഇതും ഇതുപോലെ തന്നെ മുള്ളൊക്കെ കുറവാണ്, മുള്ളില്ല എന്ന് തന്നെ പറയാം, കുറവല്ല. ഇതും ഒരു കളർ എന്ന് വെച്ചാൽ മറ്റേതെല്ലാം ബോഗൺവില്ല എന്ന് പറയുമ്പോൾ എല്ലാം ഒരു എന്താണ് പിങ്ക് ഷെയ്ഡ് ആണല്ലോ എല്ലാവരും. അപ്പൊ ഇത് ഇത്തിരി കൂടി അട്രാക്റ്റീവ് ആണ് ഈ ഒരു കളറായ. ഇത് ശരിക്കും വൈറ്റും അല്ല വയലറ്റും അല്ലാത്തൊരു ലൈറ്റ് കളർ ഷെയ്ഡ്. നല്ല പ്ലാന്റ് ആണ്. നമ്മൾക്ക് ഒരു വേറൊരു, അതായത് നമ്മുടെ ഫ്ലവർ കണ്ടോ, ഫ്ലവറിന് നല്ല ഷേപ്പാണത്. മറ്റുള്ള ബോഗൺവില്ലയുടെ പോലെ തന്നെ സ്വീറ്റ് ഹാർട്ട് എന്ന് പറയും, അല്ലെങ്കിൽ റെഡിന്റെ അല്ലെങ്കിൽ സ്വീറ്റ് ഹാർട്ട് എന്ന് പറഞ്ഞ സംഭവമാണ്. ഇതുപോലെ തന്നെ ഓൾഡ് പ്ലാന്റ് ആണ് കേട്ടോ. പൂ കുറവാണ്, അതുകൊണ്ട് പൂവിനെ പറ്റി പ്രത്യേകിച്ച് ഞാൻ പറയാനുള്ള. പൂ കുറഞ്ഞ് ഇന്നലത്തെ മഴയും കൂടി ആയത് കാരണം കുറഞ്ഞ് നിൽക്കണം. എല്ലാം പഴക്കമുള്ള പ്ലാന്റ്സുകളാണ്, ഒന്നും വളരെ ചെറുപ്പമുള്ളതാരുമില്ല. ഓൾഡ് പ്ലാന്റുകളാണ്. ഏതായാലും ഒരു 10 വർഷം 15 റേഞ്ചിലുള്ള ചെറിയ എല്ലാം പ്രൂൺ ചെയ്തെടുത്തേക്കുന്ന. ഇത് നമ്മുടെ ബ്ലഡ് റെഡ് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ ചില്ലി റെഡ് ഒക്കെ വരണേക്കുമ്പോൾ ഉള്ളൊരു റെഡാണിത്. ആദ്യത്തെ വെറൈറ്റി. ഇത് നല്ല മൂവിങ് ഉള്ളതാണ് കേട്ടോ. ഇപ്പോഴും ചോദിച്ചു വരണ്ട്. ബ്ലഡ് റെഡ് എന്നാണ് ഇതിന്റെ പേര്. പക്ഷെ പണ്ട് ഇതിന് ചില്ലി റെഡ് എന്നാ പറയുന്നത്. പുതിയ ചില്ലി ഇറങ്ങിയപ്പോൾ ഇതിപ്പോ ബ്ലഡ് റെഡ് ആണ്. മാർക്കറ്റ് ഇപ്പോഴും ഉണ്ട് കേട്ടോ, നല്ല മാർക്കറ്റുള്ള ചെടിയാണ്. എല്ലാവരും അന്വേഷിച്ചു വരുന്നുണ്ട് ഈ കളറുകൾ. കാരണം ആ റെഡ് തന്നെയായിട്ട് നിൽക്കുന്നത്. ഒരു ചെറിയൊരു വേരിയേഷനിൽ വരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ വലിയ ഫ്ലവറാണ്. ആദ്യം റെഡാണ്, പിന്നീടാണ് അതൊരു ചെറിയതാകണ്ട ഈ ഒരു കളറിലോട്ട്. എന്നാലും ഇത് കാണാൻ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇത് നമ്മുടെ ഒരു ഇത് മദർ പ്ലാന്റ് ആണ്. ഇതുപോലത്തെ 4-5 ഉണ്ട്, എല്ലാം വലുതായിട്ട്. ഇത് നമ്മുടെ ഒരു മൾട്ടി തന്നെയാണ് കേട്ടോ. മൾട്ടി തുടക്കത്തിലുള്ളതാണ്. ഇതിലൊരു 3 കളർ ഉണ്ട്. ചില്ലി ഐസ്ക്രീമും ചില്ലി റെഡും നമ്മുടെ പഴയൊരു പിങ്ക് കളർ. ഇത് നമ്മുടെ ചില്ലി റെഡ് ആണ്. ഇതൊരു 3-4-5 വർഷം അത്രേ ഉള്ളൂ. അത്രയായിട്ടുള്ളൂ. ഏറ്റവും പ്രായം കുറഞ്ഞാണ് ശരിയാണ്. പിന്നെ നമുക്കത് ഇവിടെ ഒരു ടൈഗർ എന്ന് പറഞ്ഞ സംഭവം. ടൈഗർ ഇതിന്റെ ഫ്ലവർ, ഇത് നല്ല ഒരു ഡിമാൻഡുള്ള ചെടിയാണ്. എല്ലാരും ചോദിക്കുന്നതാണ് ടൈഗർ. അത് തന്നെ, ലീഫിന്റെ പ്രത്യേകതയാണ് ഇതിന് ഐഡി വരാൻ കാരണം. അത് തന്നെ. ഇതിന്റെ മദർ പ്ലാന്റുകൾ ഞങ്ങൾക്ക് 2-3 ഉണ്ട്. ഇതും ഈ സീഡ്ലിങ്സ് വളരെ കുറവ് കിട്ടുള്ളൂ. ഒരു 3 കിട്ടും കൂടി വന്നാൽ. അത്ര പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ നമ്മുടെ ഫ്ലെയിം ഓറഞ്ച് ആണിത്. ഫ്ലെയിം ഓറഞ്ച്. പിന്നെ ഇവിടെ ഇരിക്കുന്നത് ഇത് വേറൊരു
നല്ലൊരു ഇനമാണ്. അതായത് നമ്മുടെ ഹവായി വൈറ്റ് ആണ്, വെരിഗേറ്റഡ് ആണ്. അത് സ്പ്രെഡ് ചെയ്യുന്ന നന്നായിട്ട് നമുക്ക് ബുഷായിട്ട് ഹാങ്ങിങ് ആയിട്ട് ഇടാൻ നല്ലതാണ്. ഹാങ്ങിങ്ങിന് പറ്റിയ കാരണം മുള്ളും കുറവാണ്, താഴോട്ട് വീഴുള്ളൂ. ഇത് ഇവിടെ നിന്ന് മുകളിലോട്ടല്ല ഇത് കൂടുതലും. അത് തന്നെ നമ്മൾ മുകളിലോട്ട് പണി കെട്ടിവെച്ച് കൊടുക്കണം. അപ്പൊ ഹാങ്ങിങ്ങിന് പറ്റിയ ചെടിയാണ്. പിന്നെ ഇവിടെ നമ്മുടെ റൂബിയുടെ തന്നെ ഒരു പ്ലാന്റ് വന്നിട്ടുണ്ട്. ഇപ്പൊ വലിയ മദർ പ്ലാന്റ് അപ്പുറം നിൽക്കുന്നുണ്ട്. റൂബി വളരെ വലുതായിട്ട് നിൽക്കുന്നുണ്ട്. കുറച്ചും കൂടി ഒരു വിശാലമായിട്ടുള്ള ചട്ടിയിൽ വെച്ച് നന്നായിട്ട് വലുതോ. പിന്നെ നന്നായിട്ട് ബുഷ് ചെയ്ത് അവിടെ നമ്മൾ നിർത്തിയിട്ടുണ്ട്. വേറെ സ്ഥലങ്ങളിൽ ബുഷി പ്ലാന്റ് ഉണ്ട് നന്നായിട്ട്. പിന്നെ ഇത് ഗ്രാഫ്റ്റഡ് ആണ്. ഇതില് ചില്ലി റെഡ് ഉണ്ട്, ചില്ലി ഐസ്ക്രീം ഉണ്ട്. രണ്ടെണ്ണുള്ളൂ, രണ്ട് കളറുള്ളൂ. പിന്നെ ഒരു തായ് ഡിലൈറ്റ് എന്ന് പറഞ്ഞ സംഭവമാണ് അങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്നത്. തായ് ഡിലൈറ്റ് ഈ കാണുന്ന തായ് ഡിലൈറ്റ് അത് ഫ്ലവർ ചെയ്ത് വരുന്നുള്ളൂ. പക്ഷെ അത് ചെറിയ പൂക്കളാണ്. അല്ല, അത് വലിയ പൂക്കളാണ്. ചില്ലി ഐസ്ക്രീം ചെറിയ പൂക്കളാണ്. ഷെയ്ഡ് സെയിം ആണ്. ഐസ്ക്രീം ഇത് തായ് ഡിലൈറ്റ്. കൂടുതലായിട്ട് ഇതിനെപ്പറ്റി അറിയുന്നവർക്ക് മാത്രമേ അതിന്റെ ഐഡിയയും പൂവും അതിന്റെ അതായത് പൂക്കളുടെ ഷേപ്പ് അതിന്റെ ഇലയുടെ വ്യത്യാസങ്ങൾ അനുസരിച്ച് പേരുകൾക്കും മാറ്റവും അത്രേ ഉള്ളൂ. ഇപ്പൊ ഇത് തന്നെ സ്പ്ലാഷ് എന്ന് പറഞ്ഞ സ്പ്ലാഷ് ഉണ്ട്, ബട്ടർഫ്ലൈ ഉണ്ട്. ഈ പിങ്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ കോമ്പിനേഷനിൽ കുറച്ച് 3-4 ടൈപ്പും കൂടി വരുന്നുണ്ട്. ഈ ഹാങ്ങിങ് വെറൈറ്റീസിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലാന്റുകളൊക്കെ നമുക്ക് കാണാം. ഇപ്പൊ ഹാങ്ങിങ്ങിൽ ഞങ്ങൾ കൂടുതലായിട്ട് ഇപ്പൊ ഇട്ടിരിക്കുന്നത് നമ്മുടെ സൺറൈസ് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബ്രിസ പീച്ച് അതിടാം. അതെല്ലാം ഹാങ്ങിങ് ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് വിറ്റുപോയതാണ്. ഇപ്പൊ ഇത് നമ്മുടെ പണ്ടത്തെ ഒരു സിംഗപ്പൂർ വൈറ്റ് എന്ന് പറഞ്ഞ സംഭവമാണ്. സിംഗപ്പൂർ വൈറ്റ് നന്നായിട്ട് ഫ്ലവർ ചെയ്യും. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നറിയാം. ഫ്ലവർ ഉണ്ടാവുന്ന ഒരു സംഭവം. ഈ ഹാങ്ങിങ്ങിന് ഉപയോഗിക്കുന്ന പ്ലാന്റുകളെ പ്രത്യേകത വെച്ചാൽ അതിന്റെ കമ്പിന് കട്ടി പിന്നെ മുള്ളില്ലാത്താണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഹാങ്ങിങ് അല്ലേ, അപ്പൊ മുള്ളില്ലാത്ത പിന്നെ താട്ട് സ്പ്രെഡ് ചെയ്ത് വീഴണം. ഇപ്പൊ നമ്മുടെ ഈ സൺറൈസ് ഇതും ഹാങ്ങിങ് ആണ്. ഇത് നിറച്ച് ഇതുപോലെ അതന്നെ നമ്മൾക്ക് ആ പോട്ട് കാണാത്തതിൽ ഇത് സ്പ്രെഡ് ചെയ്യും. ഇതും ഒരു സൺറൈസിന്റെ പോട്ടാണ്. അതുപോലെ തന്നെ ഇതേ നമ്മുടെ ഫ്ലെയിം ഓറഞ്ച് ഹാങ്ങിങ്. പിന്നെ ഇതിന് പറ്റിയ പോട്ട് വേണം കേട്ടോ. നല്ല പോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇനി നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരു ഇത് നമ്മുടെ റൂബി റെഡും പ്രൂണിങ് ടൈം ആയിട്ടുണ്ട്. ഒന്ന് നമ്മളിത് ആ ഷേപ്പ് അതായത് ആ പോട്ട് കാണാത്ത വിധത്തിൽ ഇങ്ങനെ ചെടി സ്പ്രെഡ് ചെയ്യുന്ന വിധത്തിൽ നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം സംഭവം. എന്നാലും അത് ഹാങ്ങിങ് ഭംഗിയാവുള്ളൂ. സൺറൈസ് തന്നെയാണ് സിംഗപ്പൂർ വൈറ്റ് ഇതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്യണമായിട്ട് നീണ്ടു വരുന്ന കമ്പുകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയും. ഇത് അധികം പഴക്കൂല കേട്ടോ. ഈ സിംഗപ്പൂർ വൈറ്റിന് ഒരു 3 വർഷം പഴക്കമുണ്ടാവും. ചെറിയ പോട്ടിൽ ഇടാൻ കാരണം ചെറിയ പ്ലാന്റ് ആയതുകൊണ്ടാണ്. കണ്ട പോട്ട് ചെറുതാണ്. മറ്റേ പോട്ട് വെച്ച് നോക്കുമ്പോൾ ഇത് ചെറിയ പോട്ടാണ്. അപ്പൊ അത്രയും പഴക്കം ചെടിക്കായിട്ടില്ല. പഴക്കം കൂടുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞ ഇതിനെ വേറെ വലിയ പോട്ടിലോട്ടാക്കും. വലിയ പോട്ടിലോട്ടാക്കിയാൽ അത് ഫ്ലവർ ചെയ്യുള്ളൂ നന്നായിട്ട്. ഇത് നമ്മള് ഹാങ്ങിങ് ഹവായ് വൈറ്റ് ആണ്. ഹവായ് വൈറ്റ് വെരിഗേറ്റഡ്. ഇത് എന്താ പറയാല് സൺറൈസിനെ പോലെ തന്നെ അതിനേക്കാൾ ഇത്തിരി മുകളിൽ നിന്ന് പറയാം. അത്രയും ഭംഗിയുള്ള ചെടിയുമാണ്. ആ വേരിഗേറ്റ് ലീഫ് ഒരു ഇത്തിരി ഭംഗിയാണല്ലോ. അപ്പൊ ഈ ഹാങ്ങിങ്ങിന് വളരെ സൂട്ടബിൾ ആണ്. ഇതിനൊക്കെ ടൈം ഉണ്ടോ ടീച്ചർ? ഫ്ലവർ ചെയ്യുന്നതിന് ഈ പറഞ്ഞ പോലെ ഫുൾ ടൈം ഫ്ലവർ കിട്ടും? ആ ഫ്ലവർ കിട്ടും. ഇതിന് ഫ്ലവർ കിട്ടും. ഈ വൈറ്റ് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ പരിചയപ്പെട്ടോട് നമുക്ക് വെള്ളപ്പൂ നമ്മുടെ ഓർഡിനറി വെയിറ്റ് ഇല്ല, അത് പെട്ടെന്ന് പൂവൊഴി അതവിടെ നിൽപ്പുണ്ട്. അത് പെട്ടെന്ന്. പക്ഷെ ഇത് പൂ ഇങ്ങനെ കൊഴിഞ്ഞു വീണ്ടും അത് വരുന്നത്. പക്ഷെ അതുകൊണ്ട് താട്ട് വിട്ട് പോണില്ല പൂക്കൾ. എന്നിട്ട് വീണ്ടും അത് പൂവാറുണ്ട്. അതെ, അടുത്ത് കുരുന്ന് വന്നിട്ടുണ്ടാവണം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മൾ കാണുന്നില്ല കൊഴിയണതും രണ്ടാമത് വരുന്നതും കാണുന്നില്ല. ബോഗൻവില്ലെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളത് തൈക്കൾ ഉണ്ടാക്കണമെങ്കിൽ അത് ചട്ടിയിൽ നടന്നാണോ അതേ മണ്ണിൽ നടന്നാണോ ബെറ്റർ ആയിട്ട് നമുക്ക് വരുന്നത്? ചട്ടിയിൽ ചെറിയ ചെറിയ കപ്പുകളിൽ നടന്നാണ് എപ്പോഴും ബോഗൻവില്ല. സീഡ്ലിങ്സ് കവറിലും നടാട്ടോ, ഓരോരുത്തർ സൗകര്യമല്ലേ. ഞങ്ങൾ കൂടുതലും ചെറിയ കപ്പിലാണ്. വീണ്ടും അത് ചേഞ്ച് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചു. നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ മദർ പ്ലാന്റുകൾ ഈ മണ്ണിൽ നട്ടിട്ട് അതിൽ നിന്ന് എടുക്കുന്നുണ്ട്. അത് മദർ പ്ലാന്റ് ഇപ്പൊ നമ്മൾ പറഞ്ഞ താഴോട്ട് നല്ല കാരണം എന്ന് വെച്ചാൽ വ്യത്യാസം വെള്ളം എപ്പോഴും ഒഴിക്കണ്ട. അതുകൊണ്ടാണ് ആ താഴോട്ട് നടന്നത്. വളവും കിട്ടും വെള്ളവും കിട്ടും. നമ്മളെ ഇതാവുമ്പോ ചെടിച്ചട്ടിയിലാവുമ്പോ ഡെയിലി നമ്മൾ ഇതിനെ കെയർ ചെയ്യണം. കേടില്ല ബോഗൺവില്ലയ്ക്ക്. പക്ഷെ ഇതിന് ഡെയിലി വെള്ളം ഒഴിക്കണം. നമ്മൾ വെള്ളം ഒഴിക്കണം, വളവും നമ്മൾ ശ്രദ്ധിക്കണം. പുറത്ത് കടമെന്ന് വെച്ചാൽ അത് കാട് പിടിച്ചോണം വളർന്നോളും. കട്ടിങ്സ് ഒക്കെ ഇഷ്ടംപോലെ ഒന്നും നോക്കണ്ട. വെള്ളം പ്ലാന്റ് അധികമായിട്ട് വളർന്നാൽ ഫ്ലവറിന്റെ ഒരു ഫ്ലവർ കുറയും.
ഫ്ലവർ പറയും പിന്നെ അതിങ്ങനെ മൂത്ത് മൂത്ത് പോകുമ്പോൾ ഉണ്ടാവുന്നേ ഉള്ളൂ. കട്ട് ചെയ്ത് നിർത്തുന്ന അത്രയും ഫ്ലവറിങ് ഉണ്ടാവില്ല. ഉണ്ടാവില്ല. ഒരു ഗാർഡനിൽ നിന്നൊക്കെ അല്ലെങ്കിൽ നമ്മളൊരു നഴ്സറിയിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ളൊരു പ്ലാന്റ് നമ്മൾ ഫ്ലവർ ചെയ്ത അല്ലെങ്കിൽ ഒരു തൈയൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോൾ പലർക്കുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ഇത് ആർട്ടിഫിഷ്യലായിട്ട് ഫ്ലവർ ചെയ്യിച്ചാണ്, ജസ്റ്റ് ഇനി നമ്മുടെ വീട്ടിൽ വന്ന് ഇത് ഫ്ലവർ ചെയ്യില്ല എന്നൊക്കെ ഒരു വിശ്വാസം ആളുകൾക്കുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചിട്ടൊന്ന് ജസ്റ്റ് പറയാമോ? അത് ചിലർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾ വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് പിന്നെ അത് ഫ്ലവർ ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ഒന്നില്ലെങ്കിൽ ആ ചെടി, അതായത് ഇതിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യണമെങ്കിൽ ഇതിനാവശ്യമുള്ള വളം ഉണ്ടാവണം. പിന്നെ ഇതിൽ ഒഴിക്കുന്ന വെള്ളം ഊർന്ന് പോകണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. കെട്ടിക്കാൻ പാടില്ല, കെട്ടി കഴിഞ്ഞാലും ഉണ്ടാവില്ല. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കരുത്. പിന്നെ ഇത് ഡ്രൈ ആവണം. അത് നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ നോക്കിയാൽ ഇത് മനസ്സിലാവും ഇത് ഡ്രൈ ആയിട്ടുണ്ടാവണം. പിന്നെ മണ്ണ് ഡ്രൈ, അപ്പോൾ വെള്ളം പോയി നിർത്താം. അപ്പോൾ മണ്ണ് നന്നായിരിക്കണം, വളം ഉണ്ടാവണം. പിന്നെ എന്താ പറയണത്, ആവശ്യത്തിനുള്ള പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്തില്ലെങ്കിലും ഉണ്ടാവില്ല. പിന്നെ ഇതിൽ ഉണ്ടാവില്ല. പിന്നെ ഇതിൽ ഈ ചെറിയ ചെടിയൊക്കെ ഇപ്പം ഇതുപോലത്തെ ഒരു കപ്പ് വാങ്ങിച്ചിട്ടു. കപ്പ് വാങ്ങിച്ചിട്ട് പിന്നെ അങ്ങനെ തന്നെ കൊണ്ടുവയ്ക്കും. ഇത് നമ്മൾ ചേഞ്ച് ചെയ്യണം. അതായത് നമ്മൾ വലിയ ചട്ടിലോട്ട് വെച്ച് അതിന് കൂടുതൽ വേരായിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവും. അടിയിൽ ഇപ്പം ഇത് നിറച്ച് ഈ പോട്ട് നിറച്ച് വേരായിട്ടുണ്ടാവും നമ്മളിത് പൊക്കിയെടുക്കുമ്പോൾ. അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ വേര് കട്ട് ചെയ്തിട്ട് വേണം റീപ്ലാന്റ് ചെയ്യാൻ. റീപ്ലാന്റ് ചെയ്താൽ ഇത് ഇലയില്ലാണ്ട് പൂവുണ്ടാവും. അതിലൊരു സംശയമില്ലാത്ത ഇലയില്ലാണ്ട് പൂവുണ്ടാവുന്നൊരു ബോഗൺ വില്ല എന്ന് പറഞ്ഞാൽ അത്രയും ഭംഗിയാണ്. ഒരു കേട് വരില്ല. കേടെന്ന് പറഞ്ഞാൽ ആകെ വെള്ളം പോകാത്ത അവസ്ഥയിൽ ഇപ്പം ഇത് കണ്ടോ, ഇതിന്റെ അടിയിൽ വേര് വന്നിട്ടുണ്ടാവും. വേര് വന്നിട്ടുണ്ടെങ്കിൽ ഈ ചെടി മാറ്റാറായി എന്നതിന്റെ അർത്ഥം. ഇപ്പൊ നമുക്ക് ഇതിങ്ങനെ പതുക്കെ തട്ടിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ പോരുകയും ചെയ്യും. കണ്ടോ, കംപ്ലീറ്റ് ഇത് വേരായിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ വേറെ റീപ്ലാന്റ് ചെയ്യണതാണ് നല്ലത്. റീപ്ലാന്റ് ചെയ്ത് വലിയ പോട്ടിലോട്ടാക്കിയാൽ ഇതിൽ നിറയെ പൂവുണ്ടാവും. ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നന്നായിട്ട് ഒരു ഇലയില്ലാണ്ട് പൂവുണ്ടാവും. അതിലൊരു സംശയമില്ല. ടീച്ചറെ, നമ്മളൊരു നഴ്സറിയിൽ നിന്ന് നമ്മളൊരു പ്ലാന്റ് വാങ്ങിച്ചുകൊണ്ട് പോകണം, ഒരു ചെറിയ തൈ വാങ്ങിച്ചുകൊണ്ട് പോകണം. അപ്പോൾ നമുക്ക് അതിന് നടാൻ പറ്റിയ പോട്ടി മിക്സ് നമ്മൾ എങ്ങനെ റെഡിയാക്കുന്നത് ജസ്റ്റ് പറയാമോ? പോട്ടി മിക്സർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്തിരി ചുവന്ന മണ്ണ്, നമ്മുടെ സാധാരണ മണ്ണ്, ആ ചുവന്ന മണ്ണ് പറഞ്ഞാൽ കൽപ്പൊടി. പിന്നെ നമ്മുടെ സാധാരണ വെള്ളം മാറുന്നു പോകുന്ന നമ്മുടെ ചരല് പോലത്തെ നന്നായിട്ട് വെള്ളപ്പൊടി മണ്ണില്ലേ, നമുക്ക് ലഭിക്കാത്തവരാണ് ഞാൻ പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ നമുക്ക് കൂടുതൽ ചകിരിപ്പൊടി കുറച്ചില്ലേ, നമ്മുടെ ചകിരിയുടെ പൊടി കിട്ടും. അതും ഈ കൽപ്പൊടിയും എല്ലുപൊടി, ചാണകം, ഇത് 4 കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ റീപ്ലാന്റ് ചെയ്യണമെങ്കിൽ നന്നാവും. പിന്നെ ഹാങ്ങിങ്ങിലേക്ക് ആകുമ്പോൾ കൂടുതൽ നല്ലത്. ഹാങ്ങിങ്ങിന് വ്യത്യാസമുണ്ടോ? നമ്മൾ പോട്ടിൽ നടന്നു ഹാങ്ങിങ് പോട്ടിലിടുമ്പോൾ ഈ ചകിരിച്ചോറാണ് കൂടുതൽ നല്ലത്. അതായത് മണ്ണ് വേണം, മണ്ണ് വേണ്ടാതില്ല, മണ്ണും വേണം, മറ്റേ നമ്മുടെ ചുവന്ന മണ്ണും വേണം, ചാണകപ്പൊടി, മനുഷ്യ ചകിരിപ്പൊടി ഇത്തിരി കൂടുതലിടുക. ഭാരം ഇല്ലാണ്ടിരിക്കാനാണ്. മണ്ണില്ലെങ്കിൽ അതിൽ ആ വേര് പിടിത്തം അങ്ങോട്ട് കുറയും. മണ്ണും വേണം, ചകിരിപ്പൊടി വേണം. പക്ഷെ ചകിരിച്ചോറ് കുറച്ച് കൂടുതൽ ഹാങ്ങിങ്ങിന് ഇടാം. നമ്മുടെ സാധാരണ താഴെ വെക്കുന്ന ചെടിച്ചട്ടികളിലാണെങ്കിൽ മണ്ണ് കുറച്ച് കൂടുതലായിട്ടാണ്, കാരണം വേര് നന്നായിട്ട് വരും. വലിയ ചെടിച്ചട്ടികളിലാണെങ്കിൽ വേര് നന്നായിട്ട് വരുമ്പോൾ ചകിരിച്ചോറ് അത് ഒഴിവാക്കണ്ട. അതുകൂടാണ്ട് കൽപ്പൊടി, പിന്നെ നമ്മുടെ പൊടിമണ്ണ്, ചാണകം, എല്ലുപൊടി ഒക്കെ പിന്നെ നമ്മൾ ആഴ്ചകളിൽ ഇട്ട് കൊടുത്താൽ മതി. ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ എന്താ പറയുക സ്റ്റെറാമീൽ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. പിന്നെ അത്രയും മതി. നമ്മുടെ സാധാരണ വളങ്ങളായാലും കുഴപ്പമില്ല. നന്നായിട്ട് പ്രൂണിങ് ആണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രൂൺ ചെയ്താൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യും. ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെ ഫംഗി വരുന്നത് സത്യം പറഞ്ഞാൽ വെള്ളം കെട്ടുമ്പോൾ മാത്രമേ വരുള്ളൂ. അല്ലാണ്ട് ഒന്നും വരില്ല. ഇനി കേട് വരില്ല. വെള്ളം കെട്ടണം നമുക്ക് കണ്ടറിയാം. അതിൻ്റെ ഇലകളൊക്കെ ചുരുങ്ങി പോകും. ചെറുതായിട്ടേ, നല്ല വലിയ ഇല അത് ജീർണിച്ച് ഇങ്ങനെ ചെറിയ അതായത് തണ്ട് മാത്രമായിട്ട് നിൽക്കണ്ട. ഒരു കറുത്ത കളറിലെ തടിയുമ പിടിക്കും, ഒരു ഫംഗസ് പോലെ. അത് ഈ വെള്ളത്തിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് മാത്രം വരാല്ലാണ്ട് ഒരു കുഴപ്പമില്ല. അതാണ് ഡ്രൈ ആവുമ്പോഴാണ് ഡ്രൈ ആവണ്ടോന്ന് നോക്കാൻ പറയും. ഇതിന്റെ മേൽഭാഗം ഡ്രൈ ആവണമെങ്കിൽ അതിന്റെ അർത്ഥം വെള്ളം താഴെയുണ്ട്. അപ്പോൾ നമ്മൾ ചെടി എന്തായാലും റീപ്ലാന്റ് ചെയ്തേ മതിയാവും, നല്ല നന്നാവും. ടീച്ചർ, അങ്ങനെ നമ്മുടെ ഇവിടെ ഇപ്പൊ ശരിക്കും സെയിലിന് ഉണ്ടോ പ്ലാന്റുകൾ? പിന്നെ സെയിലിന് ഇപ്പൊ സെയിൽ കണ്ട് കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. എന്നാലും കുറച്ച് ചെറിയ ഇതുങ്ങളുണ്ട്, നമുക്ക് ചെറിയ പ്ലാന്റ്സുകളുണ്ട്, എല്ലാ വെറൈറ്റികളുടെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചിലതിൻ്റെ ഒന്നും കൂടുതലായിട്ട് ഉണ്ടാവില്ല, ചിലർ കൂടുതൽ പ്ലാന്റ്സ് ഉണ്ട്. ഇപ്പൊ ഈ റെഡ് സെപ്റ്റംബറിൻ്റെ ഒന്നും കൂടുതലായിട്ടില്ല. റോമ വേരിഗേറ്റഡിൻ്റെ ഒക്കെ കുറച്ചേ ഉള്ളൂ. പിന്നെ ബ്രീസ പീച്ച് കുറവാണ്. ബ്രീസ റെഡ് വൈൻ്റെയും ഒരു 2-3 പ്ലാന്റ്സ് ഒക്കെ ഉള്ളൂ. നമ്മളിപ്പോൾ കണ്ട എല്ലാ വെറൈറ്റീസിൻ്റെയും പ്ലാന്റുകളുണ്ട്, എല്ലാത്തിൻ്റെയും പ്ലാന്റ് ഉണ്ട്. പക്ഷെ ചിലത് കൂടുതലാണ്, ചിലത് കുറവാണ്. ഓൺലൈൻ അല്ല കേട്ടോ, ഞങ്ങൾ വന്ന് ഇവിടെ സെയിൽ ചെയ്യണതാണ്. നമ്മളില്ല, ചെയ്യുന്നില്ല, ഒട്ടും തന്നെ ഓൺലൈൻ ചെയ്യുന്നില്ല. പിന്നെ എങ്ങനെ ഇതിൻ്റെ ഒരു ഇത്രയും നമുക്കിപ്പോൾ കണ്ട ഇത്രയും പ്ലാന്റുകളുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു ദിവസം എങ്ങനെ പോയി കഴിഞ്ഞാലും മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ ഇതിനു വേണ്ടി കെയർ ചെയ്യേണ്ടി വരും. ടീച്ചർ എങ്ങനെയാണോ ഇതിൻ്റെ ഒരു ഒറ്റയ്ക്കാണോ ടൈം ഇതിൻ്റെ സ്പെൻഡ് ചെയ്യുന്നത്? ഹെൽപ്പ് ചെയ്യാൻ അല്ല, ഫാമിലി സപ്പോർട്ട് ഉണ്ട്. ഇല്ല, ഫാമിലി ഇല്ലാണ്ട് പറ്റില്ല. അപ്പോൾ രാവിലെ വൈകുന്നേരം ഇതിൻ്റെ പുറകെ നിൽക്കാണ്ടും പറ്റില്ല. നമ്മൾ രാവിലെ അതിൻ്റെ വെള്ളം നനക്കലെല്ലാം രാവിലെയാണ്.
പിന്നെ വൈകുന്നേരം ആകുമ്പോഴും നമ്മൾ ഈ ചെടികളുടെ അടുത്തൊന്ന് വന്നൊന്ന് നോക്കി പോയില്ലെങ്കിൽ ശരിയാവില്ല. ഒറ്റയ്ക്ക് പറ്റില്ല. ഫാമിലി സപ്പോർട്ട് ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. നമ്മൾ ഉണ്ട്, സ്റ്റാഫ് ഉണ്ട്. ക്ലീനിങ്ങിന് മെയിനായിട്ട് സ്റ്റാഫ് ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ റോസ്മേരി ടീച്ചറെ തൻ്റെ പ്ലാന്റുകളെ എങ്ങനെ കെയർ ചെയ്യണമെന്നും അതേപോലെ തന്നെ നമ്മളൊരു പ്ലാന്റ് ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അത് വീട്ടിൽ കൊണ്ടുപോയി എങ്ങനെ നടണം എന്നുള്ള അതിൻ്റെ പോട്ടി മിക്സ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇന്ന് ടീച്ചർ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതിലൊന്നല്ല മറ്റൊരു വീഡിയോയെ നമ്മൾ തീർച്ചയായിട്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്. ടേക്ക് കെയർ. ബൈ.